ഹായ് ഗൈസ്, ജോർഡൻ. സമയവും തിരകളും ആർക്കും വേണ്ടി മീറ്റ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. കൊറോണ കാരണം നമ്മൾ ഒരു വർഷം വളരെ നിഷ്പ്രയാസം കടന്നു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങളുടെ സമയങ്ങൾ വിലപ്പെട്ടാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സമയങ്ങളായിരിക്കുക. എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങളുടെ സമയം വിലപ്പെട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ക്ലോക്ക് ഒരുവച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് 6-7 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ കാലയളവിൽ ഞാൻ നിങ്ങളെ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അർഹതപ്പെട്ടതാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ തണുപ്പുള്ള ഈ മാസത്തിൽ നിങ്ങൾക്ക് കുറച്ച് ചൂട് തരാൻ വേണ്ടി ഞാൻ തരുന്ന ക്രിസ്മസ് ഗിഫ്റ്റ് 1 ടെലിപ്പനും കാന്താരി, 2 ചേട്ടായിയുടെ കാന്താരി. ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാ കളിക്കാണല്ലോ. സോ ഹാപ്പി. നീന്നില്ലായിരുന്നെങ്കിലേ കൊറേ കള്ളും കുടിച്ച് സേട്ടും മരിച്ച് ആരുടെങ്കിലൊക്കെ മെക്കിട്ട് കയറിയാ. ഇപ്പൊ പിന്നെ IAS ആണോ? കെലിപ്പന്മാരുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് തോന്നുന്നു. കേന്ദാരിമാരുടെ അടിയും ഇടിയും തൊഴിയും തെറികളും ഇല്ലെങ്കില് ഇവന്മാരങ്ങോട്ട് വഴി പിഴച്ച് പോകുന്ന കുച്ചി പോകുന്നോന്നു കുഞ്ഞുങ്ങളെ എങ്ങനെയായിരിക്കും? കോഴിക്കട്ടൻ പോലെ ഇരിക്കും. ഞാൻ അവൻ തന്നെ പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞു. എന്നെ തൊടണ്ട, എന്നെ തൊടാൻ വരണ്ട കാന്താരി. അയ്യോ ഇവിടെ നോക്കി, നീ ഒട്ടും റൊമാൻറ്റിക് അല്ല. നിനക്ക് റൊമാൻറ്റിക് ആണോ? വേണ്ട, എന്റെ കണ്ണിലേക്ക് നോക്ക്. നോക്കാൻ നമുക്കുണ്ടാവണ കുഞ്ഞുങ്ങളെ എങ്ങനെയായിരിക്കും അറിയോ? ചെകുത്താനില് മാലായിക്കുണ്ടാവണ കുഞ്ഞുങ്ങളെ പോലെ, മാലായിക്കുണ്ടാവണ കുഞ്ഞുങ്ങളെ പോലെ. എന്നെപ്പോലെ ഒരു സുന്ദരി പിന്നെ കോഴിക്കാട്ട സപ്പോർട്ട് ചെയ്യാൻ എനിക്കും ഇല്ല ആൾക്കാർ. ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു, ഈ വീഡിയോ കാണുമ്പോഴേക്കും ചിലവന്മാരുടെ കമന്റുകൾ കാണാം. ഈ പറയുന്ന നിനക്ക് അവന്റെ നാലിലൊന്നെങ്കിലും അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോടാ? എനിക്ക് പറ്റത്തില്ല, കാരണം ഞാനിവിടെ കെലിപ്പൻ ആൻഡ് കാന്താരിയുടെ കൺസെപ്റ്റിനെ കളിയാക്കുകയാണ്, അല്ലാതെ അഭിനയത്തെ അല്ല. അത് മനസ്സിലാക്കാനുള്ള ബോധമില്ലെങ്കിൽ തീർച്ചയായിട്ടും റിപ്പോർട്ട് അടിച്ചിട്ട് ഇറങ്ങിപ്പോകും. കൺഗ്രാജുലേഷൻസ് എനിക്കോ? ഞാൻ അച്ഛനായോ? കൺഗ്രാജുലേഷൻസ്. താങ്ക് യു. എന്നും ദൈവം തമ്പുരാൻ ഇന്ന് മൊത്തം കുടിച്ചാ എന്തുവാ? ഇല്ല, വേറെ ആരെയും കിട്ടൂല. അന്നാ ശരി, കിട്ടാം. ഇതെന്തുവാ? എന്ത് പറഞ്ഞാലും അടുത്ത് നോക്ക. വൈകാ എന്നോട് ഇഷ്ടമുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടൊന്നും ഇഷ്ടമുണ്ടല്ലേ? അതല്ലേ മഴയത്ത് ഇങ്ങനെ നനഞ്ഞു വന്നിരിക്കുന്നെ. നിനക്ക് പോവല്ലേടി? എന്താ പറയണ്ടെന്ന് അറിയില്ലേ? മനുഷ്യന്റെ ഫീലിംഗ്സ് വെച്ച് കളിക്കുക. ഓ മൈ ഗോഡ്, മേലെന്റെ മുമ്പിൽ വന്ന് പോയേക്കല്. എന്റെ പുറകിലേക്ക് പോയി. നിനക്കൊന്നും അങ്ങനെ പറയാൻ തോന്നി. നന്നായി വരും. മിണ്ടരുത് നീ.
ഇവര് പെർഫെക്റ്റ് മാച്ച് ആണ്. പെർഫെക്റ്റ് ഓക്കെ ആൻഡ് ദി ഡെസ് ആൻഡ് 2 ആൻഡ് 10 ആൻഡ് ദി കോൺ ആൻഡ് ദി ബാക്ക് ഓക്കെ അടിപൊളി. ചേട്ടായി അയ്യോ ചേട്ടായിനെ വിളിച്ചോ? അയ്യോ ചേട്ടായി. അടുത്തത് കാന്താരി കണിച്ച പാട്ടു ചേട്ടായി. അയ്യോ ഞാനിപ്പോ എന്താ ഓർത്തേന്നറിയോ? എനിക്കറിയാം. ചേട്ടായി കേട്ടിട്ടില്ലേ, ഒരുപാട് സ്നേഹിക്കുന്നവര് ഒപ്പം ജീവിക്കാറില്ല, ഒപ്പം ജീവിക്കുന്നവര് ഒരുപാട് സ്നേഹിക്കാറില്ല. ഒരുപാട് സ്നേഹിക്കുന്നവര് ഒപ്പം ജീവിക്കാറില്ല, ഒപ്പം ജീവിക്കുന്നവര് ഒരുപാട് സ്നേഹിക്കാറില്ല. ഒരുപാട് സ്നേഹിച്ചില്ലെങ്കിലും ഒപ്പം ജീവിച്ചാ മതി. ശരിയാടാ, പണ്ടത്തെ പോലെ ഞാനിപ്പോ ആരോടും അടുക്കാറും ഇല്ല, ആരെ അടുപ്പിക്കാറും ഇല്ല. അങ്ങനെയല്ല, പറഞ്ഞപ്പോ തിരിഞ്ഞു പോകാൻ തോന്നുന്നു. പണ്ടത്തെ പോലെ ആരും അടുക്കാറും ഇല്ല, അവരങ്ങോട്ട് അടുപ്പിക്കാറും ഇല്ല. അല്ലേ? അതല്ലേലോ അങ്ങനെയാടോ? എങ്ങനെയാടോ അങ്ങനെയാടോ? എല്ലാം എല്ലാ കാലത്തും ഒരുപോലെ ആകില്ലല്ലോ. പോകേണ്ട സമയമാകുമ്പോ പോകണം. ഇത് എന്തൊക്കെയാ പറയുന്നേ? സ്വല്പം മ്യൂസിക് കേൾക്കാം. സ്വല്പം മ്യൂസിക് കേൾക്കാം. ഇതിന് പറ്റിയൊരു ഡാൻസ് ഉണ്ട്. ഇനി കെലിപ്പിന്റെ റൊമാൻസ് കാണാം. നിന്റെ കലിപ്പല്ല, നിന്റെ വളിപ്പ്. നീ ഒന്ന് പോയേ, ഇത്ര ലോക്കലായി നിന്നെ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കാം? ഇത്ര ലോക്കലായി നിന്നെ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കാം? ഇനി എന്റെ പിറകെ വന്ന ചെരുപ്പ് ഉരിയടിക്കും. ഇനി എന്റെ പിറകെ വന്ന ചെരുപ്പ് ഉരിയടിക്കും. എന്നെ ചേട്ടാ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. എന്താണ് ചേട്ടാ, ഒരു കാര്യം പറയാനാ. എന്താണ്? പറ. അത് നീ വേറൊന്നുമല്ല, പറ. ഐ ലവ് യു. ഐ ലവ് യു. നീ എത്ര ആളെ കളിയാക്കണോ? അയ്യോ കാന്താരി എന്ന് വിളിക്കടാ. എടി കാന്താരി, ജീവിതം പറയണത് എന്ത് വലിയൊരു മാജിക്ക് അല്ലേ? അത് തന്നെ, നിങ്ങളൊക്കെ ഇങ്ങനെ വെറുപ്പിന്ന കാരണം മൂഞ്ചിക്കായി. അങ്ങനെ ഈ കഥയ്ക്ക് ഒരു അവസാനമായല്ല. അവസാനം നീ തുടങ്ങാൻ പോകുന്നേ? എടി കാന്താരി, ശരിക്കും ഞാൻ ഈ ദേഷ്യപ്പെടുമ്പോൾ നിനക്ക് ഭയങ്കര സങ്കടം ഉണ്ടല്ലേ? ഞാൻ എന്റെ ദേഷ്യം കുറയ്ക്കാട്ടോ. ദേഷ്യം കുറച്ച് കൊല്ലം ഞാൻ നിന്നെ. ഞങ്ങളീ പെമ്പിള്ളേർക്കെ അവരുടെ ചെക്കന്മാരുടെ വാലേക്കുന്ന കേൾക്കുമ്പോ ഒരു സുഖം, ഒരു പ്രത്യേക കേറാതിന്. അത് കേൾക്കാൻ വേണ്ടി മാത്രം നിങ്ങളെങ്ങനെ ദേഷ്യം പിടിപ്പിക്കണം. ശരിക്കും ഹാന്നേ. ആണോ? അങ്ങനെയുള്ള പെണ്ണുങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പ്ലീസ് ഇറങ്ങി പോവാ. ഐ കാന്റ് അഫോർഡ് ഇറ്റ്. എന്നെ മേക്കാൻ നിനക്കേ പറ്റുള്ളൂടി. ഹലോ കാന്താരി. അയ്യോ നോക്കല ചെക്കാ. അയ്യോ അയ്യായി. അയ്യോ നോക്കല ചെക്കാ.
ഞാനൊന്നുമില്ല തന്നെ പോയാ മതി ഞാനൊരു കെലിപ്പനായിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു ഇതൊക്കെ കണ്ടിട്ട് അഭിനയമൊക്കെ ചില സമയത്ത് കൊള്ളാം പക്ഷെ കൺസെപ്റ്റ് കൊള്ളത്തില്ല ചില അഭിനയമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് അലക്കാൻ തോന്നും അപ്പൊ നമ്മുടെ 2020 തീരാൻ പോകണം അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എങ്ങനെയാണ് എന്റെ ചാനലിലേക്ക് വന്നത് ആ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക അതിന്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ തീർച്ചയായിട്ടും നിങ്ങൾ അവന്റെ ദിവസം പറയണം അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആൻഡ് മെറി വോയേജ്. എന്ത് ചീഞ്ഞ കോമഡിയാണ്? എന്താണ് കൂടെ ഇത്രയും കോമഡി ഒക്കെ പോരെ, വേണമെങ്കിൽ ചിരിച്ചാൽ മതി. എന്നിട്ട് പറഞ്ഞാൽ ചായത്തോ? ആ അത് നോക്കി, പഴയ പവർ തന്നെ, കുഴപ്പമില്ല. ഇതിന്റെ കുഴപ്പമൊന്നുമില്ല. അപ്പോ അടുത്ത വർഷം കാണാം.